So hi guys, welcome back to my channel Gadget Freaken. നമ്മൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട് അവിടെ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത്ര നാൾ നമ്മൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് ഫ്ലിപ്കാർട്ടിൽ ആമസോണിൽ വരാനൊക്കെ ഇപ്പോൾ ലേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് അതിൻ്റെ അൺബോക്സിങ് ആണെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടോ, ഇത് നമ്മൾ റെഡ്മി നോട്ട് 9 പ്രോൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ സാധനം നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ആമസോണിൻ്റെ കവർ കട്ട് ചെയ്തിട്ടുണ്ട്. ഫോൺ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. സോ ഇതാണ് നമ്മുടെ അൺബോക്സിങ്ങിനുള്ള നമ്മുടെ സാധനം. റെഡ്മി നോട്ട് 9 പ്രോ 4GB 64GB വേരിയൻ്റാണ് ഞാൻ എടുത്തത്. സോ നമുക്ക് സമയങ്ങളാണ്ട് നേരെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് നിങ്ങൾക്ക് കാണാം, റെഡ്മി നോട്ട് 9 പ്രോ ഇവിടെ മുകളിൽ ഇന്ത്യസ് നമ്പർ 1 ബ്രാൻഡ് 4GB 64GB എഴുതിൻ്റെ, ഷവോമി എഴുതിൻ്റെ, പിന്നെ ബാക്കിലാണെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിൻ്റെ. അതേപോലെ തന്നെ ഇതിൽ സ്നാപ്ഡ്രാഗൺ 720G പ്രോസസ്സറാണ് വരുന്നത്. ഹൈ പെർഫോമൻസ് 8.nm പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. പിന്നെ 48 മെഗാ പിക്സലിൻ്റെ ഒരു പ്രൈമറി ക്യാമറ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറ ആണെങ്കിൽ 16 മെഗാ പിക്സലാണ്. ഇതിൽ ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് ബാക്കിൽ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് പറയാം. പിന്നെ ഇതിൽ ബാക്കിൽ ചെയ്യുന്നത് കോർണറിങ് ഗോറില്ല ഗ്ലാസ് ആണ്. ബാക്കിലും ഫ്രണ്ടിലും ഗോറില്ല ഗ്ലാസ് പ്രൊട്ടക്ഷൻ ആണ്. ഗോറില്ല ഗ്ലാസ് 5ൻ്റെ പ്രൊട്ടക്ഷൻ. പിന്നെ ഇതിൻ്റെ ബാറ്ററി വരുന്നത് 5020 mAh ആണ്. ഹ്യൂജ് ബാറ്ററിയാണ്. 18 വാട്ട് ഫാസ്റ്റ് ചാർജിങ്ങും വരുന്നുണ്ട് ഇൻബോക്സ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു പക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സീല് ബ്രേക്ക് ചെയ്ത് അൺബോക്സ് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇതിൽ നമ്മുടെ കേസിങ് ആണെന്ന് തോന്നുന്നു. ഒരു ഡോക്യുമെൻറ്റേഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് മാറ്റി വെച്ചു. പിന്നെ അടുത്തത് വരുന്നത് ഇതിലൊരു കേസാണ്. ഇതൊരു അടിപൊളി കേസാണ്. അത്ര ഒരു പ്ലാസ്റ്റിക് ഫീലല്ല, എന്നാലും ഒരു റബ്ബർ ഫീൽ വരുന്ന ഒരു അടിപൊളി കേസാണ്. ഒരു ഹെവി പ്രൊട്ടക്ഷൻ ഒന്നും തരില്ല, എന്നാലും കുഴപ്പമില്ലാതിരിക്കാം. പിന്നെ ഇതിൽ വരുന്നത് ഇജക്ടർ ടൂളാണ്. അപ്പോൾ നമുക്കത് അതിലിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ ഫോണോടെ വയ്ക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഇതിനൊരു USB-C പോർട്ടാണ് വരുന്നത് ഫാസ്റ്റ് ചാർജിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു 18 വാട്ട് ഫാസ്റ്റ് ചാർജറാണ് ബോക്സിൽ വരുന്നത്. ബോക്സിൽ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. നമുക്കിനി ഫോൺ നോക്കാം. ഫോൺ ഞാൻ പർച്ചേസ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ ബ്ലാക്കാണ്. പക്ഷേ ഇതൊരു ബ്ലൂയിഷ് കളറാണ്. അത് എന്തുകൊണ്ടാണ് പറയാൻ പേര് കിട്ടണത് അറിയില്ല. ഇൻഡസ്ട്രിയൽ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്ലൂയിഷ് ടൈപ്പ് കളറാണ്. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ ബാക്കിൽ വരുന്നൊരു ക്വാഡ് ക്യാമറ സെറ്റപ്പാണ്. അത് സ്റ്റൈലിഷ് ലുക്കാണ് ഇതിൻ്റെ ബാക്ക്. നമുക്കിതിൽ ചാർജ് നോക്കാം, ബൂട്ടപ്പ് ചെയ്ത് നോക്കാം. ഇതിൽ ചാർജ് ഉണ്ട്. അപ്പോൾ ഞാനത് പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ആമസോണിൻ്റെ ഫ്ലാഷ് സെയിൽ 1200 ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത് കിട്ടിയില്ല. ഇവിടേക്ക് ഷിപ്പിംഗ് ഒന്നും ഉണ്ടാകുന്നില്ല, ഈ കൊറോണയുടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അവസാനം ഇപ്പോൾ 4ാമത്തെ 5ാമത്തെ സെയിലായിട്ട് എനിക്കിത് കിട്ടി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 14,000 ആണ്. ഇത് 4GB 64GB വേരിയൻ്റാണ്. ഫോൺ ബൂട്ടപ്പ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫോൺ ബൂട്ടപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒക്കെ നോക്കി നോക്കാം. ക്യാമറ നോക്കുമ്പോൾ ഒരു അടിപൊളി ക്വാളിറ്റി ഉണ്ട്. നമുക്ക് 14 മെഗാപിക്സലിലേക്ക് ആക്കാം. അതുപോലെ നോർമൽ ഫോട്ടോ മോഡിൽ വൈഡ് ആംഗിൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു 8 മെഗാപിക്സലിൻ്റെ ക്യാമറയാണ് വരുന്നത്. പിന്നെ നമുക്ക് സൂം ചെയ്യുകയാണെങ്കിൽ 10x ഹൈബ്രിഡ് സൂം ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് ക്യാമറ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ അതും ഒരു അത്യാവശ്യം നല്ല അടിപൊളി ക്യാമറ സെറ്റപ്പാണ്. പിന്നെ ഇതിൽ മാക്രോ ക്യാമറ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മാക്രോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. പിന്നെ നമ്മളിതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൽ സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻ്റാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് സെറ്റപ്പ്. അതായത് പവർ ബട്ടൺ തന്നെ ഫിംഗർ പ്രിൻറ്റ് വരുന്ന പരിപാടി. പിന്നെ ഇവിടെ വോളിയം റോക്കർ ഉണ്ട്. പിന്നെ ഇവിടെ മുകളിൽ നമ്മുടെ മീ ഫോൺസിൽ കാണുന്ന പോലെ ഒരു
റിമോട്ടായി വർക്ക് ചെയ്യാനുള്ള TV ഇതിൻ്റെയൊക്കെ റിമോട്ടായിട്ടുള്ള ഒരു ഇൻഫ്രാറെഡ് പോർട്ട് കാണാം. പിന്നെ സെക്കൻഡറി മൈക്ക് വരുന്നത്, അതായത് വോയിസ് ക്യാൻസലേഷൻ ഉള്ളത്. പിന്നെ അടിയിൽ പോകണമെങ്കിൽ ഇവിടെ പ്രൈമറി മൈക്ക്, അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സൗണ്ട് ബാർ, പിന്നെ USB-C പോർട്ട്, പിന്നെ നമ്മുടെ ഓഡിയോ ജാക്ക്. പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ആകെ സിം ട്രേ മാത്രമാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മൊത്തത്തിൽ ബാക്കിൽ നോക്കുമ്പോൾ ഒരു അടിപൊളി പ്രീമിയം ലുക്കാണ്. നമുക്ക് ഇതിൻ്റെ സിം ട്രേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് സിം ട്രേ ആണ്, 3 സ്ലോട്ട് ഉള്ളത്, 2 സിമ്മും അതേപോലെ മെമ്മറി കാർഡ് ഉള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയി നോക്കാം. എബൌട്ട് ഫോൺ എടുത്താൽ ഇതിൽ Android 10 ആണ് വരുന്നത്. Android 10 വെർഷനാണ് ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 64 GB ഞാൻ പറഞ്ഞു. പിന്നെ 64 GB 4GB വേരിയൻ്റാണ്. പിന്നെ MIU വെർഷൻ എന്ന് പറയുന്നത് ഗ്ലോബൽ 11.0.7 സ്റ്റേബിൾ വെർഷനാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ഫോണിൽ അപ്ഡേറ്റ് വരുന്നുണ്ട്. ഫോൺ കിട്ടിയപ്പോൾ തന്നെ നമുക്കൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒരു ബെറ്റർ ഇതിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഇതിൽ ഇൻബിൽഡ് ഗെയിംസ്, അതായത് പ്രീ ഇൻസ്റ്റാൾഡ് ഗെയിംസ് കുറച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ ഗെയിംസ്, പിന്നെ കുറച്ച് ഈ ബ്ലോട്ട് വെയർസ് എടുക്കുന്നുണ്ട്. അതായത് കുറച്ച് ആപ്സൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാതാണ്. ഈ ഹാലൊക്കെ ഇപ്പോൾ ഇവിടെ നിരോധിച്ചാണ്, അപ്പോൾ നമുക്ക് അതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. അതേപോലെ തന്നെ 2-3 ആപ്സ് നമുക്ക് ആവശ്യമില്ലാത്ത അതൊക്കെ നമുക്ക് പ്രീ ഇൻസ്റ്റാൾ ഇവൻ്റ് അതൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ അൺബോക്സിങ് വീഡിയോ തീർന്നിരിക്കുകയാണ്. ഫോണോട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഫോണിൻ്റെ ഒരു പ്രൈസിൽ 14,000 റുപ്പീസിന് ഒരു അടിപൊളി ബെസ്റ്റ് ഫോണാണ്. സ്നാപ്ഡ്രാഗൺ 720G പ്രൊസസ്സർ വരുന്നതുകൊണ്ട് തന്നെ ഒരു അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹ്യൂജ് ബാറ്ററി ഉണ്ട്. ആകെ ഒരു ഡിസ്കൗണ്ടിങ് എന്ന് പറഞ്ഞാൽ അതുപോലെ ഡിസ്പ്ലേ അല്ല, അതാണ്. ബാക്കി എല്ലാ ഒരു സാധനങ്ങളും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ അത്രയുള്ള നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.